जनसहितं कृष्ण चैतन्य देवं श्रीराधा कृष्ण पादां सगणललितां श्रीविशाखानिदां च हे कृष्ण करुणा सिन्धो दीनबन्धु जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमस्तुते तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिनि नमस्ते सरस्वती देवी गौरवाणी प्रचारिणे विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तथा हरे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। वंदना श्रीमद् भागवतम श्री प्रभुपाद की जय गुरुराज की जय ताय गुरु प्रमाण दे दे मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते। वंदना श्रीमद् भागवतम की जय। श्रीमद् भागवतम चतुर्थ स्कंदम മൂന്നാം അധ്യായം ശ്ലോകം 19. നമ്മൾ ഇന്നലെ 18 വരെയുള്ള ശ്ലോകങ്ങൾ നോക്കി അല്ലെ. അപ്പൊ അതില് ശിവൻ സതീദേവിയോട് തന്റെ പിതാവിന്റെ അടുത്തേക്ക് പോവേണ്ടതായിട്ടില്ല എന്നാണ് പറയുന്നത് അല്ലെ. അവിടെ വെച്ച് അപമാനിക്കപ്പെടും, അതുകൊണ്ട് അവിടേക്ക് പോവേണ്ടതായിട്ടില്ല എന്നാണ് പറയുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം അല്ലെ. ഇവിടെ പറയുന്നത് ഒരുവൻ അവന്റെ ബന്ധുവിന്റെയോ സുഹൃത്തിന്റെയോ ഭവനത്തിലേക്ക് ആയാൽ പോലും അതിഥിയായി ചെല്ലുമ്പോൾ അസുഖകരമായ മനസ്സോടെയും കോപത്താൽ ചുളിഞ്ഞുയർന്ന കൺപോളകളോടെയും വീക്ഷിക്കപ്പെടുമെങ്കിൽ അവിടേക്ക് പോകരുത് അല്ലെ. നേരത്തെ മഹാദേവൻ യാതൊരു തെറ്റും ചെയ്യാതെ തന്നെ മഹാദേവനെ അപമാനിച്ച് അയക്കുകയുണ്ടായി അല്ലെ. അതുകൊണ്ട് തന്നെ അല്ലെ നേരത്തെ ഉദാഹരണങ്ങളും പറയുകയുണ്ടായി. കടുവ അതിന്റെ കുട്ടികളെ ദയുള്ളവരാണ്, സംരക്ഷിക്കുന്നവരാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ അതിന് വിശക്കുമ്പോൾ കടുവ അതിന്റെ കുട്ടിയെ തന്നെ പിടിച്ച് തിന്നുകയും ചെയ്യും അല്ലെ. അതുപോലെ ദശനെ വിശ്വസിച്ചുകൂടാ, അവന് അഹങ്കാരിയായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നീ അപമാനിക്കപ്പെടും, അതുകൊണ്ട് അവിടേക്ക് പോവണ്ട എന്നാണ് പറയുന്നുണ്ടായത് അല്ലെ. ബാക്കി ഭാഗങ്ങളെ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശീലമുഖേ ചേതോർദിതാംഗൂർദേന ദൂയതാ സോനാം യഥാ വക്രതിയാം ദുരുക്തിഭിർദിവാനിശം തപ്യതി മർമ്മതാടിതാ. തദാരിഭിർനവദതേ ശീലമുഖി ശതോർദിതാംഗേ ഹൃദയേന യഥാ സ്വാനാം യഥാ വക്രദിയാം ദുരുക്തിഭിർദിവാനിശം തപ്യതി മർമ്മതാടിതാ. നമുക്കെല്ലാം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദാരിഭിർനവദതേ ശീലമുഖേ ചേതോർദിതാംഗോ ഹൃദയേന ദൂയതാ സോനാം യഥാ വക്രദിയാം ദുരുക്തിഭിർദിവാനിശം തപ്യതി മർമ്മതാടിതഃ.
തദാരിഭിർനാവ്യതദേശീലീമുഖേ ചേതോർദിതാംഗോ ഹൃദയേന ദൂയതാ സ്വാനാം യഥാ വക്രതിയാം ദുരുക്തിഭിർ ദിവാനിശന്താപ്യതിമർമ്മതാഡിതഃ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വാസുദേവായ തഥാരി ഓക്കെ, മാലതി മാതാജി, സീതാരാമനുണ്ണി മാതാജി, ഗീത ടി മാതാജി, സുവർണപ്രഭ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ, തനു പ്രദീപ് മാതാജി, തങ്കമണി മാതാജി, രാമേന്ദ്ര പ്രഭു, നിർമ്മല മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. അംബിക കേശവ ദേവദാസി മാതാജി, ഭാരതി അമ്മ മാതാജി, പത്മമാരി മാതാജി, വസന്ത മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ തഥാരി ഓം നമോ തഥാരിഭിർനവ്യതതേ ശിലീമുഖൈഃ ചേതേർദിതാംഗോദയേന ദൂയതാ സ്വാനാം യഥാ വക്രധിയാം ദുർനിഭേദ് ദിവാനിശം തപ്യതിമർമതാഡിതഃ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം പകർത്താം. തഥാ അതുകൊണ്ട് അരിബിഹി ശത്രു അല്ല വ്യതതെ ഉപദ്രവിക്കുക, ശീലിമുഖേ അസ്ത്രങ്ങളാൽ, ശേതെ വിശ്രമിക്കുക, ആർദ്യത മനസ്സു നൊന്തു, അംഗഹ ഒരു ഭാഗം, ഹൃദയത്താൽ, ദുയത ദുഃഖിക്കുക, സ്വാനാം ബന്ധുക്കൾ യഥാ പോലെ, വക്രതിയാം വക്രബുദ്ധി, ദുരുക്തിബിഹി പരുഷവാക്കുകളാൽ, ദിവാനിശം പകലും രാവും, തപ്യതി ദുരിതം അനുഭവിക്കുക, മർമ്മതാഡിത വികാരങ്ങൾ മുറിപ്പെടുക. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. മഹാദേവൻ തുടർന്നു, ഒരുവന് ശത്രുവിന്റെ അസ്ത്രമേറ്റുണ്ടാകുന്ന മുറിവിനേക്കാൾ വേദനാജനകമായിരിക്കും മിത്രത്തിന്റെയോ ബന്ധുവിന്റെയോ കടവര വാക്കുകളാൽ മനസ്സിനേൽപ്പിക്കപ്പെടുന്ന മുറിവ്. എന്തുകൊണ്ടെന്നാൽ അതിന്റെ വേദന രാവും പകലും ഒരുപോലെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. പിതാവിന്റെ ഭവനത്തിൽ പോകുന്നതിന്റെ ഉത്തരവാദിത്തം താൻ സ്വയം ഏറ്റെടുത്തു കൊള്ളാമെന്നും പിതാവ് തനിക്കെതിരെ നിർദ്ദയമായി സംസാരിച്ചാൽ പോലും ഒരു പുത്രൻ മാതാപിതാക്കളുടെ ശാസന സഹിക്കുന്നത് പോലെ താനത് സഹിച്ചു കൊള്ളാമെന്നും സതി പറഞ്ഞിരിക്കണം. പക്ഷേ ഒരു ശത്രുവിൽ നിന്ന് വേദനിപ്പിക്കുന്ന അനുഭവം ഉണ്ടാകുന്നത് സ്വാഭാവികമായതിനാൽ സഹിക്കാൻ കഴിയുമെന്നും ഒരു ബന്ധുവിന്റെ കഠിനമായ
കഠിന വാക്കുകളാൽ ഉണ്ടാകുന്ന മുറിവിന്റെ വേദനയാകട്ടെ സഹിക്കാനാകാത്ത വിധം രാപ്പകൽ ഒരുപോലെ അനസ്യൂതം തുടരുമെന്നും അത് ചിലപ്പോൾ ഒരുവനെ ആത്മഹത്യയിലേക്ക് വരെ നയിച്ചു എന്നും വരുമെന്നും മഹാദേവൻ സതിയെ ഓർമ്മിപ്പിച്ചു. പ്രഭുപാദ് കി ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ. ഹരേ കൃഷ്ണ. ഇവിടെ മഹാദേവൻ പറയുന്നു, ഒരുവന് ശത്രുവിന്റെ അസ്ത്രമേറ്റുണ്ടാകുന്ന മുറിവിനേക്കാൾ വേദനാജനകമായിരിക്കും മിത്രത്തിന്റെയോ ബന്ധുവിന്റെയോ കഠോര വാക്കുകളാൽ മനസ്സിനെ ഏൽപ്പിക്കപ്പെടുന്ന മുറിവ്. എന്തുകൊണ്ടെന്നാൽ അതിന്റെ വേദന രാവും പകലും ഒരുപോലെ തുടർന്നുകൊണ്ടേയിരിക്കും. ഓ ഒരാൾക്ക് ശരീരത്തിനുണ്ടാകുന്ന മുറിവിനേക്കാളും പ്രധാനപ്പെട്ടതാണ് മനസ്സിലുണ്ടാകുന്ന മുറിവ് എന്ന്. അല്ലെ, ശരീരത്തിലുണ്ടാകുന്ന മുറിവ് അസ്ത്രങ്ങളേറ്റിട്ടൊക്കെ ഉണ്ടാകുന്ന മുറിവ് മരുന്നൊക്കെ വെച്ച് കഴിഞ്ഞാല് അത് ഭേദമാകും, സുഖമാകും. അല്ലെ, എന്നാൽ ഒരാളെ മാനസികമായിട്ട് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് എത്രയോ കാലം അതേപോലെ തന്നെ നിലനിൽക്കും. അല്ലെ, അപ്പൊ അതുകൊണ്ട് അത് അത്രയും പ്രധാനപ്പെട്ടതാണെന്ന് പറയാം. ചിലപ്പോഴേ ആത്മഹത്യയിലേക്ക് വരെ നയിക്കുമെന്ന് പറയും. അല്ലെ, ആരും ശരീരത്തിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചിട്ട് ആത്മഹത്യ ചെയ്തതായിട്ട് അങ്ങനെ കൂടുതൽ വാർത്തകളൊന്നും നമ്മൾ കേൾക്കില്ല. അല്ലെ, എന്നാൽ മാനസികമായിട്ട് തളർന്നിട്ട് ആത്മഹത്യ ചെയ്യുന്ന ധാരാളം ആൾക്കാരെ. അല്ലെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ മഹാദേവൻ പറയുന്നു, ഒരു ശത്രുവിന്റെ അസ്ത്രമേറ്റിട്ടുണ്ടാവുന്ന മുറിവിനേക്കാളും വേദനയാണ് ഒരു മിത്രമോ ബന്ധുമോ കഠോര വാക്കുകളാൽ ഉപയോഗിച്ച് മനസ്സിലുണ്ടാക്കുന്ന മുറിവ് എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ വേദന എപ്പോഴും രാവും പകലും ഒരുപോലെ തന്നെ ഉണ്ടാവും. അല്ലെ, ധാരാളം സംഭവങ്ങൾ കാണാം. അതൊക്കെ മാനസികമായിട്ടുള്ള വിഷമം മൂലം ആത്മഹത്യ ചെയ്തു, അങ്ങനെയൊക്കെയാണ് പറയുക. അല്ലെ, അല്ലാതെ ശരീരത്തിനുള്ള വിഷമം മൂലം ആത്മഹത്യ ചെയ്തിട്ട് അതികഠിനമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ആൾക്കാർ സഹിക്കും. അതിനൊക്കെ ഔഷധങ്ങളുണ്ട്, അതൊക്കെ കഴിയും, ചികിത്സയൊക്കെ തേടും. അല്ലെ, എന്നാൽ മനസ്സിന് വേദന ഉണ്ടാക്കുന്നതാവുമ്പോൾ അല്ലെ പലപ്പോഴും ആത്മഹത്യയാണ് ചെയ്യുന്നത്. അല്ലെ, അപ്പൊ അതുകൊണ്ട് അത് തന്റെ പിതാവ് തന്നെയാണെങ്കിലും ദക്ഷനിൽ നിന്നും ഒരിക്കലും നല്ലൊരു സ്വീകരണം പ്രതീക്ഷിക്കേണ്ട എന്ന് മഹാദേവൻ പറയുന്നു. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർ പറയുന്നു, പിതാവിന്റെ ഭവനത്തിൽ പോകുന്നതിന്റെ ഉത്തരവാദിത്വം താൻ സ്വയം ഏറ്റെടുത്തു കൊള്ളാമെന്നും പിതാവ് തനിക്കെതിരെ നിർദ്ദയമായി സംസാരിച്ചാൽ പോലും ഒരു പുത്രൻ മാതാപിതാക്കളുടെ ശാസന സഹിക്കുന്നത് പോലെ താൻ അത് സഹിച്ചു കൊള്ളാമെന്നും സതി പറഞ്ഞിരിക്കണമെന്നും. പക്ഷേ ഒരു ശത്രുവിൽ നിന്നും വേദനിപ്പിക്കുന്ന അനുഭവം ഉണ്ടാകുന്നത് സ്വാഭാവികമായതിനാൽ സഹിക്കാൻ കഴിയുമെന്നും ഒരു ബന്ധുവിന്റെ കഠിന വാക്കുകളാൽ ഉണ്ടാകുന്ന മുറിവിന്റെ വേദനയാകട്ടെ സഹിക്കാനാവാത്ത വിധം രാപകലൊരുപോലെ അനുസൃതം തുടരുമെന്നും അത് ചിലപ്പോൾ ഒരുവനെ ആത്മഹത്യയിലേക്ക് വരെ നയിച്ചു എന്നും വരുമെന്നും മഹാദേവൻ സതിയെ ഓർമ്മിപ്പിച്ചു എന്നും. അല്ലെ, ഒരു ശത്രുവും എപ്പോഴും ശത്രുവിൽ നിന്നും ആക്രമണം ഉണ്ടാകും. അല്ലെ, ശത്രു പല വിധത്തിലും ദ്രോഹിക്കും. അത് ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അല്ലെ, അത് അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. എന്നോട് ശത്രുത ഉള്ളതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പ്രവർത്തിച്ചത്. അല്ലെ, അതുകൊണ്ട് അത് അത്ര വലിങ്ങനെ മനസ്സിനെ വേദനിപ്പിക്കില്ല. എന്നാൽ ഒരു ബന്ധുവോ ഒരു സുഹൃത്തോ ഒക്കെ എന്തെങ്കിലും കഠിനമായിട്ട് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ട് ഉള്ള കാര്യങ്ങൾ പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാല് അത് വളരെയേറെ വേദനിപ്പിക്കുമെന്ന് മഹാദേവനോട് പറഞ്ഞു. അത് വളരെയേറെ വിഷമങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്തു എന്നും വരുമെന്ന് പറയുന്നു മഹാദേവനെ. നമുക്ക് 20-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം.
അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ആരെയും ദ്രോഹിക്കരുത് അല്ലെ. മനസ്സുകൊണ്ട് നമ്മൾ വിചാരിച്ചാലും അതും പാപം തന്നെയാണ് അല്ലെ. അവൻ അങ്ങനെയാണ് അവൾ ഇങ്ങനെയാണ് എന്നൊക്കെ വിചാരിച്ചാൽ മനസ്സുകൊണ്ട് അല്ലെ വാക്കുകൾ ഉപയോഗിച്ച് അവരെ കുറ്റപ്പെടുത്തിയാലും അതും ഒരു കുറ്റം തന്നെ അല്ലെ. ശരീരം കൊണ്ട് എന്തെങ്കിലും ദ്രോഹങ്ങൾ ചെയ്താൽ അതും. അതുകൊണ്ട് മനസ്സും വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ആരോടും ദ്രോഹങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മുടെ മനസ്സും വാക്കും ശരീരവും ഒക്കെ ഭഗവത് സേവനത്തിൽ ഉൾപ്പെടുത്തിച്ചു. ഒരു ശത്രു പ്രവർത്തിക്കുന്നതിനേക്കാളും വേദന ഉണ്ടാക്കുന്നതാണ് അല്ലെ. പലപ്പോഴും പലരും പറയുന്നിട്ട് അവൻ ഇങ്ങനെയായിരിക്കും ഞാൻ വിചാരിച്ചില്ല, അവൾ ഇങ്ങനെയായിരിക്കും എന്നോട് ചെയ്യുന്നത് വിചാരിച്ചില്ല എന്നൊക്കെ പറയും അല്ലെ. അവര് പ്രതീക്ഷിക്കാത്തതാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോഴവര് ആകെ തളർന്നു പോകും. ഓക്കെ, നമുക്ക് 20-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യക്തം ത്വമുത്കൃഷ്ട ഗദേ പ്രജാപതേ പ്രിയാത്മജാനാമസി സുഭൃസമ്മദാ അതാഭിമാനം തപിതു പ്രവസ്യസേ മദാശ്രയാത്കാ പരിതപ്യതേ യദഃ. വ്യക്തം തമുത്കൃഷ്ട ഗദേ പ്രജാപതേ പ്രിയാത്മജാനാമസി സുഭൃസമ്മദാ അതാഭിമാനം ന പിതു പ്രവസ്യസേ മദാശ്രയാത്കാ പരിതപ്യതേ യദഃ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കോളൂ. ആരൊക്കെയാണുള്ളത്? ഓക്കെ, ശോഭ മാതാജി, വത്സല ശജി മാതാജി, വത്സല മാതാജി, ഗീത കൃഷ്ണവാണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണഗതൈ പ്രജാപതേ അതാഭിമാനം നപിതു പ്രവസ്യസേ മദാശ്രയാത്കാ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി, ഗീതാശ്രീ മാതാജി, രാജി മാതാജി, അനുഗ്രഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഭഗവതേ ഭഗവതേ വാസുദേവായ. വ്യക്തം കൃഷ്ണഗതേ പ്രജാപതേ അതാഭിമാനം ന പിതു മദാശ്രയാത്കാ പരിതപ്യതേ യദഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാധിര മാതാജി, വത്സലോപനം മാതാജി, മായദീത മംഗളദീത മാതാജി, സാവിത്രി ബഷീർ മാതാജി, ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വ്യക്തം ത്വമുത്കൃഷ്ടഗതേ പ്രജാപതേ പ്രിയാത്മജാനാമസി സുഭൃസമ്മദാ അഭിമാനം ന പിതു പ്രവസ്യസേ മദാശ്രയാത്കാ പരിതപ്യതേ യദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. എന്റെ പ്രിയപ്പെട്ട ശുഭ്രസുന്ദരിയായ പത്നി ദർശനി, അദ്ദേഹത്തിന്റെ പുത്രിമാരിൽ ഏറ്റവും ഓമനയായവൾ നീയാണെന്നത് വ്യക്തമാണ്. എങ്കിലും എന്റെ പത്നി ആയതിനാൽ നിന്റെ ഭവനത്തിൽ നീ ബഹുമാനിക്കപ്പെടില്ല. അതുമൂലം എന്നോട് ബന്ധപ്പെട്ടതിൽ നീ സ്വയം ദുഃഖിതയായി തീരും. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. സതി ഭർത്താവായ തന്നെ കൂടാതെ തനിച്ചു പോയാൽ പോലും തന്റെ ഭാര്യ ആയതിനാൽ പിതൃഭവനത്തിൽ ഉചിതമായി സ്വീകരിക്കപ്പെടുക ഇല്ലെന്ന് വാദം മഹാദേവൻ മുന്നോട്ട് വെച്ചു. അവൾ തനിയെ പോയാൽ പോലും ഒരു വിപത്ത് സംഭവിക്കുവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മഹാദേവൻ സതിയോട് പിതാവിന്റെ ഭവനത്തിലേക്ക് പോകരുതെന്ന്
തുറന്നല്ലാതെ പറഞ്ഞു. ഇപ്പൊ മഹാദേവനോട് ദേഷ്യമുണ്ട്, നേരത്തെ തന്നെ പറഞ്ഞു അല്ലെ. അതിനുള്ള കാരണം ദശനെ ബഹുമാനിച്ചില്ല എന്ന് പറയുന്നതാണ് അല്ലെ. എല്ലാ ദേവന്മാരും എല്ലാവരും ബഹുമാനിച്ചപ്പോൾ ശിവനും ബ്രഹ്മാവും ദശനെ ബഹുമാനിച്ചില്ല അല്ലെ. അതില് കോപിതനായി തീരുകയും ധാരാളം പരുഷമായിട്ടുള്ള വാക്കുകൾ പറയുകയും മഹാദേവനെ അപമാനിക്കുകയൊക്കെ ചെയ്തു അല്ലെ. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി പോവുകയും ഉണ്ടായി അല്ലെ. പിന്നീട് അവരെ ക്ഷണിക്കാത്ത ത്യാഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായി. അപ്പോൾ അവിടേക്ക് സതി പോവാനായിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, ദശനെ ഏറ്റവും പ്രിയപ്പെട്ടവളാണ് അല്ലെ. എല്ലാവർക്കും ചെറിയ ഏറ്റവും ഇളയ കുറെ കുട്ടികളൊക്കെ ഉണ്ട്. ഇളയ കുട്ടികളോടായിരിക്കും വാത്സല്യം കൂടുതൽ അല്ലെ. അപ്പൊ ഇവിടെ 16 പുത്രിമാരിൽ 16ാമത്തവളാണ് സതി, ഏറ്റവും ഇളയവളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ വാത്സല്യമുള്ളതാണ്. അതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ നീ എന്റെ പത്നി ആയതുകൊണ്ട് നിന്റെ ഭവനത്തിൽ ബഹുമാനിക്കപ്പെടും. ശിവന്റെ പത്നി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശിവനോട് ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ നിന്നോടും ദേഷ്യമുണ്ടാവും, നിന്നോട് നല്ല രീതിയിൽ പെരുമാറില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ദുഃഖിതയായിത്തീരും, അവിടേക്ക് പോവേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു. 21ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പാപച്യമാനേന സുധാതുരേന്ദ്രിയാ സമൃദ്ധിഭിസ് പുരുഷ ബുദ്ധിസാക്ഷിണാം അകൽപയേഷാമതിരോഢമഞ്ജുസാ അകൽപയേഷാമതിരോഢുമഞ്ജസാ പദം പരം ദേഷ്ടി യഥാസുരാഹരിം. ഓക്കെ, ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. എന്തും മിഥ്യാഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നത് മൂലം സദാ ദുഃഖിതനായി കഴിയേണ്ടി വരുന്ന ഒരു വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തികളുടെ ഐശ്വര്യങ്ങൾ സഹിക്കാൻ കഴിയില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ നിലവാരത്തിലേക്ക് ഉയരാൻ കഴിയാത്ത അവനെ അത്തരം വ്യക്തികളോട് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് രാക്ഷസന്മാർക്കുള്ള അത്ര ശത്രുത ഉണ്ടായിരിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. മഹാദേവനും ദശനും തമ്മിലുള്ള ശത്രുതയുടെ യഥാർത്ഥ കാരണം ഇവിടെ വിശദമാക്കപ്പെട്ടു. മഹാദേവന് പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റേതുപോലെ ഒരു അവതാര യോഗ്യതയും പരമാത്മാവുമായി നേരിട്ട് ബന്ധവുമുള്ളതിനും അതുമൂലം പ്രത്യേക ആദരവും ഇരിപ്പിടവും ലഭിക്കുന്നതിനും ദശൻ അസൂയാലുവായിരുന്നു. ദശന്റെ അസൂയക്കും ശത്രുതയ്ക്കും വേറെയും കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഭൗതികമായി ഗർഭിഷ്ഠനായിരുന്ന അവന് ശിവന്റെ ഉന്നത പദവിയിൽ എപ്പോഴും അസഹിഷ്ണുത ഉള്ളവനായിരുന്നു. ഉള്ളിലെ വൈര്യത്തിന്റെ അന്തിമഘട്ടമാണ് നേരിട്ട് കാണുമ്പോഴുള്ള വിസ്ഫോടനം. മഹാദേവൻ പൗരുഷ ബുദ്ധി സാക്ഷിനാം എന്നിവിടെ പറഞ്ഞിട്ടുള്ളത് പോലെ എപ്പോഴും ധ്യാന നിമഗ്നനും പരമാത്മാവിനെ വിവേചിച്ചറിയുന്നവനുമാണ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനിൽ സദാ ബുദ്ധി മുഴുകിക്കുന്ന ഒരുവന്റെ പദവി വളരെ മഹത്വം ആരാലും അനുകരിക്കാൻ കഴിയാത്തതുമാകുന്നു. പ്രത്യേകിച്ചും ഒരു സാധാരണക്കാരനാൽ ദശൻ യാഗസ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ മഹാദേവൻ ധ്യാനത്തിലായിരുന്നു. ദീർഘകാലമായി അദ്ദേഹത്തോട് മനസ്സിൽ ദേഷ്യം സൂക്ഷിച്ചിരുന്ന ദശൻ ആ സന്ദർഭം അദ്ദേഹത്തെ ശപിക്കാൻ വിനിയോഗിച്ചു. വാസ്തവത്തിൽ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തി എല്ലാ വ്യക്തിഗത ശരീരങ്ങളെയും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ക്ഷേത്രമായി ദർശിക്കും. എന്തുകൊണ്ടെന്നാൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ പരമാത്മാവായി എല്ലാവരുടെയും ശരീരത്തിൽ വസിക്കും. ഒരുവൻ ശരീരത്തെ ബഹുമാനിക്കുമ്പോൾ ഭൗതിക ശരീരത്തെ അല്ല, അതിലുള്ള പരമാത്മാവിന്റെ സാന്നിധ്യത്തെയാണ് ബഹുമാനിക്കുന്നത്. അപ്രകാരം പരമോന്നതനായ ഭഗവാനെ സർവ്വതാ ധ്യാനിക്കുന്ന ഒരുവൻ നിരന്തരം അദ്ദേഹത്തിന് നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. ദശൻ അത്രയൊന്നും ഉണർവില്ലാത്തവനാകിയാൽ ഭൗതിക ശരീരത്തിനാണ് പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടതെന്ന് കരുതി. മഹാദേവൻ ദശന്റെ ഭൗതിക ശരീരത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കാതെ ദശനെ ഈർഷ്യപ്പെടുത്തി. അത്തരം വ്യക്തികൾ മഹാദേവനെ പോലെ ആത്മസാക്ഷാത്കാരത്തിന്റെ നിലവാരത്തിലേക്ക് ഉയരാൻ കഴിവില്ലാത്തവർ എല്ലായ്പ്പോഴും വിദ്വേഷികളായിരിക്കും. ഇവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണം ഉചിതമാണ്. അസുരന്മാർ, രാക്ഷസന്മാർ അല്ലെങ്കിൽ നിരീശ്വരന്മാർ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് സദാ വിദ്വേഷമുള്ളവരാണ്. അവർ വെറുതെ ഭഗവാനെ വധിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ യുഗത്തിൽ പോലും പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന
ചിലർ കൃഷ്ണനോട് വിദ്വേഷം പുലർത്തിക്കൊണ്ട് ഭഗവത്ഗീത വ്യാഖ്യാനിക്കുന്നത് നമ്മൾ കാണുന്നു. മന്മന ഭവമത് ഭക്ത 1865 പറയുന്നു, എപ്പോഴും എന്നെ പറ്റി ചിന്തിക്കുക, എന്റെ ഭക്തനാവുക, എനിക്ക് സമർപ്പിതനാവുക എന്ന് കൃഷ്ണൻ പറയുമ്പോൾ നമ്മൾ സമർപ്പിതരാകേണ്ടത് കൃഷ്ണനല്ലെന്ന് പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ വ്യാഖ്യാനിക്കുന്നു. അത് ശത്രുതയാണ്. അസുരന്മാർ അഥവാ നാസ്തികർ, രാക്ഷസന്മാർ യാതൊരു കാരണവുമില്ലാതെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് ശത്രുത പുലർത്തും. അതുപോലെ ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നത നിലവാരം പ്രാപിക്കാൻ കഴിവില്ലാത്ത വിഡ്ഢികളായ മനുഷ്യർ ആത്മസാക്ഷാത്കാരമുള്ളവരെ ബഹുമാനിക്കുന്നതിന് പകരം അവരോട് ശത്രുത്വം പുലർത്തും. ഇവിടെ പറയുന്നത് ഭഗവാനോട് ശത്രുതയുള്ളവരെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ. അങ്ങനെയുള്ളവരെ എപ്പോഴും ഭഗവാനോടും ഭഗവാന്റെ ഭക്തന്മാരും ശത്രുതയുള്ളവരാണെന്ന് പറയും. എന്തും മിഥ്യാഹങ്കാരത്തോട് പ്രവർത്തിക്കുന്ന സദാ ദുഃഖിതനായി കഴിയേണ്ടി വരുന്ന ഒരു വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തികളുടെ ഐശ്വര്യങ്ങൾ സഹിക്കാൻ കഴിയില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ നിലവാരത്തിലേക്ക് ഉയരാൻ കഴിയാത്ത അവന് അത്തരം വ്യക്തികളോട് പരമദിവ്യപുരുഷനായ ഭഗവാനോട് രാക്ഷസന്മാർക്കുള്ളത്ര ശത്രുത ഉണ്ടായിരിക്കും. ഇവിടെ പറയുന്ന അങ്ങനെയുള്ള മഹത് വ്യക്തികളൊക്കെ, ഭഗവാന്റെ ഭക്തന്മാരൊക്കെ എപ്പോഴും എല്ലാവരെയും, ശത്രുവായാലും മിത്രമായാലും എല്ലാവരോടും സമഭാവനയോടെ പെരുമാറുന്നവരാണ് അല്ലെ. എല്ലാവരുടെയും ഹൃദയത്തിലുള്ള പരമാത്മാവായിരിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത് അല്ലെ. ഇവിടെ ദശൻ തന്റെ ഈ ഭൗതിക ശരീരത്തിനെ ബഹുമാനിച്ചില്ല എന്നുള്ള കാരണത്താലാണ് മഹാദേവനോട് ഇങ്ങനെയൊക്കെ പെരുമാറുകയുണ്ടായത് അല്ലെ. മഹാദേവനെ പോലുള്ള പരിശുദ്ധ എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് ധ്യാനനിമഗ്നനായിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. സദാസമയവും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ കൊണ്ട് ഓർത്തുവരിക്കുന്നതാണ് മഹാദേവൻ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ മറ്റുള്ളതൊന്നും തന്നെ അതിലും കൂടുതലായിട്ട് പരിഗണിക്കില്ല അല്ലെ. ആത്മീയമായിട്ടും മൂല്യം കൽപ്പിച്ചിരുന്ന മറ്റുള്ള ഇതൊന്നും തന്നെ പ്രധാനപ്പെട്ടതല്ല. ഇവിടെ ദശൻ എന്നാൽ വലിയ സമ്പന്നനാണ്, വലിയ അധികാരമുള്ളതാണ് അല്ലെ. അതൊക്കെ കൊണ്ട് എല്ലാവരും ബഹുമാനിക്കണം അല്ലെ. എല്ലാവരും ബഹുമാനിച്ചു, എന്നാൽ ശിവൻ മാത്രം ബഹുമാനിച്ചില്ല. അത് അദ്ദേഹത്തിന് കൂടുതൽ ദേഷ്യമുണ്ടാക്കി എന്ന് പറയും അല്ലെ. അപ്പൊ അതൊരു ദേഷ്യം തീർക്കാനായിട്ടുള്ള ഒരു അവസരമായിട്ട് എടുക്കുകയും ചെയ്തു എന്ന് പറയും. അപ്പൊ എല്ലാവരും ബഹുമാനിക്കുന്നതാണ് മഹാദേവൻ അല്ലെ. മഹാദേവൻ എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെയൊക്കെ ദേവൻ എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരിൽ പ്രഥമമായിട്ടുള്ളതാണ് വൈഷ്ണവാനാം യഥാശം അല്ലെ. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനുമാണ് അല്ലെ. നമുക്കറിയാം, ധാരാളം രാക്ഷസന്മാരും അസുരന്മാരൊക്കെ വരം നേടാനായിട്ട് ശിവനെയാണ് തപസ് ചെയ്യുന്നത് അല്ലെ. ഇപ്പോ രാക്ഷസന്മാരും അസുരന്മാരും പോലും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ ശിവനെ അല്ലെ, അപ്പൊ ആ പദവി ഏറ്റവും ഉയർന്നതാണ്. ഭക്തന്മാരും അസുരന്മാരും എല്ലാം ഒരുപോലെ വരങ്ങൾ നേടുന്നതിനായിട്ട് ശിവനെ പ്രാർത്ഥിക്കും അല്ലെ. ഒന്നും ദർശനെ സഹിക്കാവുന്ന കാര്യങ്ങളല്ല. ഭൗതികമായി ഗർഭിഷ്ഠനായിരുന്ന ദശൻ ശിവന്റെ ഉന്നത പദവിയിൽ എപ്പോഴും അഹിഷ്ണുതയുള്ളവനായിരുന്നു. ഉള്ളിലെ വൈരത്തിന്റെ അന്തിമഘട്ടമാണ് നേരിട്ട് കാണുമ്പോൾ ഉള്ള വിസ്മൃതി. മഹാദേവൻ പൗരുഷബുദ്ധി സാക്ഷിനാം ഇവിടെ പറഞ്ഞിട്ടുള്ളത് പോലെ എല്ലായ്പ്പോഴും ധ്യാനനിമഗ്നും പരമാത്മാവിനെ വിവേചിച്ചറിയുന്നവനുമാണ്. പരമദിവ്യപുരുഷനായ ഭഗവാനിൽ സദാ ബുദ്ധിമുഴിക്കുന്ന ഒരുവന്റെ പദവി വളരെ മഹത്വവും ആരാലും അനുകരിക്കാൻ കഴിയാത്തതുമാകുന്നു. പ്രത്യേകിച്ചും ഒരു സാധാരണക്കാരനാൽ ദശന്റെ അകസ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ മഹാദേവൻ ധ്യാനത്തിലായിരുന്നു. പക്ഷെ ദീർഘകാലമായി അദ്ദേഹത്തോട് മനസ്സിൽ ദേഷ്യം സൂക്ഷിച്ചിരുന്ന ദശൻ ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ ശപിക്കാൻ വിനിയോഗിച്ചു. വാസ്തവത്തിൽ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തി എല്ലാ വ്യക്തിഗത ശരീരങ്ങളെയും പരമപുരുഷനായ ഭഗവാന്റെ ക്ഷേത്രമായി ദർശിക്കും. എന്തുകൊണ്ടെന്നാൽ പരമദിവ്യപുരുഷനായ ഭഗവാൻ പരമാത്മാവായി എല്ലാവരുടെയും ശരീരത്തിൽ വസിക്കുന്നു. ഒരു ഭക്തന്റെ പദവി ആരാലും അനുകരിക്കാൻ കഴിയാത്തതാണെന്ന് പറയുന്നു. അവരെപ്പോഴും പരമദിവ്യപുരുഷനായിരുന്ന ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ. ധാരാളം
ഉദാഹരണങ്ങൾ കാണാം നമുക്ക്. അവരൊക്കെ സദാസമയം ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക, മറ്റുള്ള എല്ലാം തന്നെ മറന്നുകൊണ്ട് പറഞ്ഞു. ഒരുവൻ ശരീരത്തെ ബഹുമാനിക്കുമ്പോൾ ഭൗതിക ശരീരത്തെ അല്ല, അതിലുള്ള പരമാത്മാവിന്റെ സാന്നിധ്യത്തെയാണ് ബഹുമാനിക്കുന്നത്. പ്രകാരം പരമോന്നതനായ ഭഗവാനെ സർവ്വതാ ധ്യാനിക്കുന്ന ഒരുവൻ നിരന്തരം അദ്ദേഹത്തിന് നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. ദക്ഷൻ അത്രയൊന്നും ഉണർവില്ലാത്തവനാകിയാൽ ഭൗതിക ശരീരത്തിനാണ് പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടതെന്ന് കരുതി. മഹാദേവൻ ദശന്റെ ഭൗതിക ശരീരത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കാതെ ദശനെ ഈർഷ്യപ്പെടുത്തി. അത്തരം വ്യക്തികൾ മഹാദേവനെ പോലെ ആത്മസാക്ഷാത്കാരത്തിന്റെ നിലവാരത്തിലേക്ക് വീഴാൻ കഴിയില്ലാത്തവർ എല്ലായ്പ്പോഴും വിദ്വേഷികളായിരിക്കും. ഇവിടെ കൊടുത്തുള്ള ഉദാഹരണം ഉചിതമാണ്. അസുരന്മാർ, രാക്ഷസന്മാർ അല്ലെങ്കിൽ നിരീശ്വരന്മാർ പരമദൈവത പുരുഷനായ ഭഗവാനോട് സദാ വിദ്വേഷമുള്ളവർ. അവർ വെറുതെ ഭഗവാനെ വധിക്കുവാൻ ആഗ്രഹിക്കും. ഈ യുഗത്തിൽ പോലും പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ ചില കൃഷ്ണനോട് ദേഷ്യം പുലർത്തിക്കൊണ്ട് ഭഗവത്ഗീത വ്യാഖ്യാനിക്കുന്നത് നമ്മൾ കാണുന്നു. ഭഗവാൻ പറയുന്നു മന്മനാഭവത് ഭക്ത എന്നുള്ളത്, അല്ലെ? ഭഗവാൻ പറയുന്നത്, കൃഷ്ണൻ പറയുന്നത് കൃഷ്ണനെ പറ്റി ചിന്തിക്കുക, കൃഷ്ണന്റെ ഭക്തനാവുക, കൃഷ്ണന് സമർപ്പിതനാവുക എന്ന് കൃഷ്ണൻ പറയുമ്പോൾ നമ്മൾ സമർപ്പിതരായിട്ട് കൃഷ്ണനല്ലെന്ന് പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ വ്യാഖ്യാനിക്കും. അത് ശത്രുതയാണ്. അത് അസുരന്മാർ അഥവാ നാസ്തികർ, രാഷ്ട്രന്മാർ യാതൊരു കാരണവുമില്ലാതെ പരമദൈവത്വം പുലർത്തുന്നു, അല്ലെ? മായാവാദികളും മറ്റുള്ളവരൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ ശ്ലോകം അവരുടെ വാക്കുകളായിട്ട് വ്യാഖ്യാനിക്കും. മായാവാദികൾ പറയുന്നത് മന്മനാഭവമത്ഭക്ത, എന്നെ ആരാധിക്കൂ എന്ന് പറയും. പറയുന്ന ആള് പറയുന്നു, വേറെ ആരോടും പ്രീച്ച് ചെയ്യുമ്പോൾ എന്താ പറയുന്നത്? അവരോട് പറയുന്നു എന്നെ ആരാധിക്കൂ, ഞാനാണ് ദൈവം എന്ന് അവർ പറയുന്നു, അല്ലെ? ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു, അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ പറയുമ്പോൾ ഈ ഭഗവത്ഗീതയുടെ ശ്ലോകമൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ വ്യാഖ്യാനം പറയുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു എന്നെ കൃഷ്ണനെ ആരാധിക്കുക എന്ന് പറയണം നമ്മളെപ്പോഴും. അല്ലാതെ എന്നെ ആരാധിക്കുക, എന്റെ ഭക്തനാവുക എന്ന് പറഞ്ഞാൽ മായാവാദികൾ പറയുന്ന പോലത്തെ ഭാഷയിൽ, അല്ലെ? ഭഗവാൻ പറയുന്നത്, ഭഗവാൻ പറയുന്നതാണ് മന്മനാഭാവം. അത് നമ്മൾ പിന്നീട് വേറെ ആളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താ പറയേണ്ടത്? ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു കൃഷ്ണനെ ആരാധിക്കുക, കൃഷ്ണന്റെ ഭക്തനാവുക, അല്ലെ? കൃഷ്ണന്റെ സേവനങ്ങൾ ചെയ്യുക എന്ന് പറയുന്നു. കൃഷ്ണനെ ശരണം പ്രാപിക്കുക, ഭഗവാനെ ശരണം പ്രാപിക്കുക. അല്ലാതെ എന്നെ ശരണം പ്രാപിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ അത് മായാവാദികള് പറയുന്നത്. അങ്ങനെയാണ് പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാരും മായാവാദികളൊക്കെ പറയുന്നത്. ഭഗവാനോട് വിദ്വേഷം പുലർത്തി, അസൂയ പുലർത്തിയിട്ട് അവരെ ആരാധിക്കാനും അവർ നാരായണനാണ്, അവർ ഭഗവാനാണെന്ന് പറയുകയും ചെയ്യും. പരമദൈവത്വ ഭഗവാനോട് ശത്രുത പുലർത്തുന്നു. അതുപോലെ ആത്മസാക്ഷാത്കാരത്തിന് ഉന്നത നിലവാരം പ്രാപിക്കാൻ കഴിവില്ലാത്ത വിഡ്ഢികളായ മനുഷ്യർ ആത്മസാക്ഷാത്കാരമുള്ളവരെ ബഹുമാനിക്കുന്നതിന് പകരം അവരോട് സർവ്വതാ ശത്രുത്വം പുലർത്തുകയും ചെയ്തു, അല്ലെ? ധാരാളം ആൾക്കാരെ കാണാം ഇന്നും, അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തി സേവനങ്ങൾ പ്രചരിപ്പിക്കുകയും, അല്ലെ? അവരോടൊക്കെ ശത്രുത പുലർത്തുന്ന ആള് സമൂഹത്തിലുള്ള, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരെ പോലുള്ളവരൊക്കെ, അല്ലെ? അതെന്താണ്? അവരുടെ അണികളെയൊക്കെയാണ് ഭഗവത്ഗീത സന്ദേശങ്ങളൊക്കെ പറഞ്ഞ് മാറ്റിയെടുക്കുന്നത്, അല്ലെ? പിന്നീട് അവർക്ക് ജയ് വിളിക്കാനോ, അല്ലെ, ഒടി പിടിക്കാനോ ഒന്നും ആളെ കിട്ടില്ല, അല്ലെ? എന്താണ് എല്ലാവർക്കും എന്താ ജയ് വിളിക്കോ, അല്ലെ? ഭക്തന്മാരായി കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടിയിട്ട് ജയ് വിളിക്കും, അല്ലെ? ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല ഗൗർമിതായ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ് എന്നൊക്കെ പറഞ്ഞിട്ട് ജയ് വിളിക്കും. അപ്പോ ആ നേതാക്കന്മാർക്കൊന്നും ജയ് വിളിക്കാൻ ആളെ കിട്ടില്ല, അല്ലെ? അതുകൊണ്ട് തന്നെ എപ്പോഴും ഭക്തന്മാരോട് അവർ അസൂയുള്ളവരാണ്, അല്ലെ? എന്താണ് അവരുടെ അണികളെയൊക്കെ, അവർക്കൊക്കെ കൃഷ്ണാബോധം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനുയായികൾ ഇല്ലാതായി തീരും, അല്ലെ? അതുകൊണ്ടാണ് റഷ്യയിലൊക്കെ ഇത്രയും എതിർക്കപ്പെട്ടത്, അല്ലെ? എന്നാൽ നമുക്കറിയാം റഷ്യയിലാണ് ഏറ്റവും കൂടുതൽ ഡിവോട്ടീസ് ഒക്കെ ഇവിടെ കേരളത്തിലൊക്കെ വരുന്നത് സങ്കീർത്തനം ചെയ്യാനായിട്ട്. കേരളത്തിലായാലും മറ്റുള്ള, ഇപ്പൊ നമ്മുടെ അമ്പലത്തിൽ തന്നെ കുറെ ഡിവോട്ടീസ് ഉണ്ടായിരുന്നു, റഷ്യൻ ഡിവോട്ടീസ് ഒക്കെ. അവരൊക്കെ ഇപ്പം നാട്ടിലേക്ക് പോയിട്ടുള്ള, ഇനി വീണ്ടും വരും, ഇപ്പോഴും കാർത്തിക മാസമാകുമ്പോൾ വീണ്ടും വരും. അപ്പോ അതുപോലെ ഇന്ത്യയിൽ മുഴുവനായിട്ടും എവിടെ നോക്കിയാലും അവിടെയൊക്കെ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ റഷ്യയിൽ നിന്നുള്ള ഡിവോട്ടീസുകളാണ് കൂടുതലും വരുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ എതിർക്കപ്പെട്ടത്. അവിടെ ഭഗവത്ഗീത കത്തിക്കുകയും അങ്ങനെ ഭക്തന്മാരെ ജയിലിലടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ധാരാളം. ഇതൊക്കെ എന്താ പറയാ, ഭഗവാൻ ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് നടപ്പിലാക്കുക, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തന്മാരുടെ അസൂയുള്ളവരെ ഇന്നത്തെ കാലത്തും ധാരാളമായിട്ട് കാണാം. അവരെ അതിനെയൊക്കെ എതിർക്കും, അല്ലെ? നമ്മള് സ്കൂളുകളിലൊക്കെ ഭഗവത്ഗീത പഠിപ്പിക്കുവാനൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അവരൊക്കെ എതിർക്കാൻ തുടങ്ങും. എന്തുകൊണ്ടാണ്? അടുത്ത ഭാവിയിലെ തലമുറ അവര് കൃഷ്ണാബോധമുള്ളവരായിട്ട് മാറിയാൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് പോകുന്നവരായാൽ ഒരിക്കലും അവരുടെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഇന്നും ഇങ്ങനെയുള്ള ശത്രുതയുള്ള ഭഗവാനോടും ഭഗവാന്റെ ഗ്രന്ഥങ്ങളോടും ഭഗവാന്റെ ഭക്തന്മാരോടും ശത്രുതയുള്ളവരെ കാണാനായിട്ട് സാധിക്കും. 22-ാമത്തെ
ശ്ലോകം കൂടി എടുക്കാം. 23 ഒരു വലിയ ഭാവാർത്ഥമാണ്. അത് നമുക്ക് പിന്നീട് അടുത്ത ക്ലാസ് നോക്കാം. 23 വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ് എടുക്കാം. 22 എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രത്യുദ്ഗമ പ്രസൃണയാണവ വിവാദനം വിധീയതേ സാധുമിത സുമധ്യമേ പ്രാജ്ഞേ പരസ്മേ പുരുഷായ ചേതസാ ഗുഹാശയായൈവ ദേഹമാനിനേ. എന്റെ പ്രിയപ്പെട്ട യുവതിയായ പത്നി, മിത്രങ്ങളും ബന്ധുക്കളും അന്യോന്യം കാണുമ്പോൾ നിശ്ചയമായും എഴുന്നേറ്റ് നിന്ന് പരസ്പരം സ്വാഗതം പറയുകയും നമസ്കാരങ്ങൾ അർപ്പിക്കുകയും ചെയ്യും. പക്ഷെ അതീന്ദ്രിയ തലത്തിലേക്ക് ഉണർത്തപ്പെട്ടവർ ബുദ്ധിയുള്ളവരാകിയാൽ അത്തരം പ്രണാമങ്ങൾ ശരീരമായി തിരിച്ചറിയപ്പെടുന്ന വ്യക്തിക്കല്ലാതെ അയാളുടെ ശരീരത്തിലുള്ള സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിനെ സമർപ്പിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ദശൻ മഹാദേവന്റെ ശശുരനാകിയാൽ അവനെ ആദരിക്കേണ്ടത് തീർച്ചയായും ശിവന്റെ കടമയാണെന്ന് വാദിക്കപ്പെട്ടെ. ജ്ഞാനിയായ ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് ഒരുവന് സ്വാഗതമോദി പ്രണമിക്കുമ്പോൾ അദ്ദേഹം അവന്റെ ശരീരത്തെയല്ല സകലരുടെയും ഉള്ളിൽ വസിക്കുന്ന പരമാത്മാവിനെയാണ് വന്ദിക്കുന്നതെന്ന് ആ വാദത്തിനുള്ള മറുപടിയായി ഇവിടെ പറഞ്ഞിരിക്കുന്നു. അതിനാൽ വൈഷ്ണവർക്കിടയിൽ ഒരു ശിഷ്യൻ തന്റെ ആധ്യാത്മിക ഗുരുവിന് പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോൾ പോലും ആധ്യാത്മിക ഗുരു പെട്ടെന്ന് തന്നെ അവനെ തിരിച്ച് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതായി കാണപ്പെടും. എന്തുകൊണ്ടെന്നാൽ സ്വാഭാവികമായും ആ പ്രണാമ സമർപ്പണങ്ങൾ ശരീരത്തിനല്ല മറിച്ച് പരമാത്മാവിനാകുന്നു. അതിനാൽ ആധ്യാത്മിക ഗുരു ശിഷ്യന്റെ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവിന് പ്രണാമങ്ങൾ അർപ്പിക്കും. ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിനേക്കാൾ ഭഗവാന്റെ ഭക്തന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിനാണ് മൂല്യമെന്ന് ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. തങ്ങൾ ശരീരങ്ങളാണെന്ന് ഭക്തന്മാർ ഒരിക്കലും കരുതുന്നില്ല. അതുകൊണ്ട് ഒരു വൈഷ്ണവന് ആദര പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോൾ വിഷ്ണുവിനാണ് അർപ്പിക്കപ്പെടുന്നതെന്ന് ഉപചാരക്രമം അനുസരിച്ച് ഒരുവൻ വൈഷ്ണവനെ കണ്ടാലുടനെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിനെ സൂചിപ്പിച്ചുകൊണ്ട് പ്രണാമങ്ങൾ അർപ്പിക്കണം. മഹാദേവൻ ശരീരമാണ് താനെന്ന് തെറ്റായി ധരിച്ചിട്ടുള്ള ദർശന ദർശിച്ച ഉടനെ അവന്റെ ഉള്ളിൽ വസിക്കുന്ന പരമാത്മാവിന് കൃഷ്ണാബോധത്തിൽ ആദര പ്രണാമങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞിരുന്നു. ശരീരത്തെ ആദരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരുവൻ വൈദിക ശാസ്ത്രത്തിലും അപ്രകാരം നിർദ്ദേശിച്ചിട്ടുമില്ല. പ്രഭുപാദ് കി ജയ്. ഇതിൽ പറയുന്നത് മഹാദേവൻ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട യുവതിയായ പത്നി, മിത്രങ്ങളും ബന്ധുക്കളും അന്യോന്യം കാണുമ്പോൾ നിശ്ചയമായും എഴുന്നേറ്റ് നിന്ന് പരസ്പരം സ്വാഗതം പറയും നമസ്കാരങ്ങള് അർപ്പിക്കുകയും ചെയ്യുമെന്ന് പറയും. അല്ലെ, സാധാരണ പരസ്പരം കണ്ടു കഴിഞ്ഞാല് എഴുന്നേറ്റ് നിന്നിട്ട് പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറയും. അല്ലെ, മിത്രങ്ങളും ബന്ധുക്കളൊക്കെ ആയിരുന്നു. എന്നാൽ ഒരു വൈഷ്ണവര് അല്ലെ, അവര് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആരെയാണ് പ്രണമിക്കുന്നത്? ആ വ്യക്തിയല്ല, ആ വ്യക്തിയുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ പ്രണമിക്കും. അവര് മനസ്സിലാക്കുന്നു അവരുടെ ആ ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് അവർ ചലിക്കുന്നതും അവർ സംസാരിക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും ഒക്കെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഉള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആ പരമാത്മാവിനെ ബഹുമാനിക്കുന്നു. അല്ലെ, അപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരാള് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പല ബഹുമാനങ്ങളും നൽകും. അല്ലെ, പലതും ചെയ്യും. അവരൊക്കെ അത്ര ഇഷ്ടമാണ് ഒക്കെ പറയും. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു വ്യക്തിയോട് അത്ര സ്നേഹം പ്രകടിപ്പിക്കാതെ? ഇപ്പൊ സ്വന്തം ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യ ആയാൽ പോലും ആ ശവശരീരം അല്ലെ, ശവം, അതിലുള്ള ആ ചൈതന്യം പോയി കഴിഞ്ഞാൽ അത് ശവമായി. അല്ലെ, അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എത്ര കാലം നിൽക്കില്ല. അല്ലെ, അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ, മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് ദുർഗന്ധം വഹിക്കാൻ തുടങ്ങും. അല്ലെ, ഉടനെ തന്നെ ആ ശരീരത്തെ ദഹിപ്പിക്കുവാനായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അല്ലെ, അപ്പൊ ശരീരത്തോടല്ല യഥാർത്ഥത്തിൽ ആ കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ഒക്കെ. അല്ലെ, അങ്ങനെയാണെങ്കിൽ ആ ശരീരം അവിടെ തന്നെ കിടക്കുന്നു. അല്ലെ, ശരീരം എവിടെയും പോയിട്ടില്ല. ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ ആ വ്യക്തി അതേപോലെ തന്നെ കണ്ണും മൂക്കും
കൈയും കാലും ഒക്കെ ആയിട്ട് പൂർണ്ണമായിട്ടും ആ ശരീരത്തോടെ തന്നെ അവിടെ കിടക്കുന്നു അല്ലെ. അപ്പോൾ ഈ ബഹുമാനവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിച്ചിട്ടുള്ള ആ ശരീരത്തോടാണെങ്കിൽ ആ ശരീരം അവിടെ തന്നെയുണ്ട് അല്ലെ. എന്നാൽ അതിലുള്ള ആത്മാവ് പോയി അല്ലെ, പരമാത്മാവ് അല്ലെ ഇല്ലാതായി. അപ്പൊ അതിനോടുകൂടി ആ ശരീരത്തിന് യാതൊരു മൂല്യവുമില്ലാതെ. അപ്പൊ ആ ശരീരത്തിന് എല്ലാ മൂല്യം അതിനുള്ള പരമാത്മാവിനാണ് മൂല്യം നൽകേണ്ടത്. അതിനെയാണ് പ്രണമിക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തി, ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തി ഒരു ആനയെയും ഒരു പട്ടിയെയും ചണ്ടാളനെയും ഒരു ബ്രാഹ്മണനെയും എല്ലാം സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു എന്ന് പണ്ഡിത സമദർശിന നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. അപ്പൊ അവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവായിരിക്കുന്ന ഭഗവാനെയാണ് ദർശിക്കുന്നത്. ശരീരം ആനയുടേതാണ് അല്ലെ, കഴുതയുടേതാണ്, പട്ടിയുടേതാണ്, പൂച്ചയുടേതാണ് അല്ലെ, അത് പ്രശ്നമല്ല. അവരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരേ പരമാത്മാവ് തന്നെയാണ് ഇരിക്കുന്നത് അല്ലെ. അല്ലാതെ മനുഷ്യന്റെ ഹൃദയത്തിൽ പരമാത്മാവ് വേറെ, പട്ടിയുടെ ഹൃദയത്തിൽ പരമാത്മാവ് വേറെ അങ്ങനെയൊന്നുമില്ല അല്ലെ. നമുക്ക് എത്രയോ എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലെല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിട്ടുള്ളത് പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെയാണ് അല്ലെ. മനുഷ്യനായിരിക്കുമ്പോഴും അത് തന്നെയാണ്, മറ്റുള്ള ജീവികളല്ലാതെ. പൊതുവെ ഒരു ധാരണയുണ്ട്, മനുഷ്യന്റെ ഹൃദയത്തിൽ മാത്രമേ പരമാത്മാവായിട്ട് ഭഗവാനുള്ളൂ, മറ്റുള്ളവരുടെ ഹൃദയത്തിലൊന്നുമില്ല എന്നുള്ള കാര്യം അല്ലെ. അതുപോലെ തന്നെ ചില സസ്യങ്ങൾക്കൊന്നും ജീവനില്ല, അതൊന്നും വെറും അതിനൊന്നും എന്താ പറയാ, അതിനൊന്നും ആത്മാവുള്ളതായിട്ട് കണക്കാക്കുന്നു ചില ആൾക്കാർ. എല്ലാവരും ഭഗവാൻ പറയുന്നു മമേവാംശേ ജീവലോക ജീവഭൂത സനാതന, എല്ലാം എന്റെ അംശമാണ് അല്ലെ. സർവസ്യ ജാഹൃതിസന്നിവിഷ്ട, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലെ ഞാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു. അപ്പൊ അങ്ങനെ പരമാത്മാവായിട്ട് വസിക്കുന്ന ഭഗവാനെയാണ് പ്രണമിക്കുന്നത്, പരമാത്മാവിനെയാണ് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഭൗതിക ശരീരത്തിനല്ല അല്ലെ. നമ്മൾ പലപ്പോഴും കാണാം, ചിലപ്പോഴൊക്കെ വൈഷ്ണവരൊക്കെ തന്നെ ചിലപ്പോൾ തിരക്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോ പ്രണാമങ്ങളൊന്നും അർപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് അവരോട് ഇങ്ങനെ അവരെ ബഹുമാനിക്കും അല്ലെ. എന്താണ് അവരുടെ ആ ഹൃദയത്തിലുള്ള പരമാത്മാവിനെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്നതാണ് യഥാർത്ഥത്തില്. അങ്ങനെയാണ് എന്താ പറയാ, നമ്മൾക്ക് പ്രണമിക്കാൻ കഴിയുമ്പോഴൊക്കെ പ്രണമിക്കുക, ദണ്ഡവത് പ്രണാമം അല്ലെ. ഉയർന്ന വൈഷ്ണവരൊക്കെ ആകുമ്പോൾ ദണ്ഡവത് പ്രണാമം തന്നെ ചെയ്യണമെന്നാണ് അല്ലെ. പൂന്താനം തിരുവേനി പറയുന്നു, സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണ് നമിക്കണം. നമുക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലെ. നമ്മൾ ഭഗവത് സേവനത്തിലാണെങ്കിൽ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, ദർശനം അല്ലെ, നവവിധ ഭക്തി, അതിൽ ശിവൻ എപ്പോഴും എന്താ ചെയ്യുന്നത്? ശ്രവണവും കീർത്തനവും, ഭഗവാന്റെ നാമം സദാസമയം ജപിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള സംഘർഷണ ഭഗവാന്റെ രൂപത്തെയാണ് സദാസമയവും ശിവൻ ആരാധിക്കുന്നു. ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ, അത് കേട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എപ്പോഴും ശിവൻ ആ ധ്യാനനിമഗ്നായിരിക്കുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ ആ ശരീരവും മനസ്സും വാക്കും എല്ലാം ഭഗവത് സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഉള്ളത് അല്ലെ. ആ ഒരു അവസ്ഥയില് ദശനെ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല അല്ലെ. അപ്പോ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ് ശിവൻ അല്ലെ. അപ്പൊ ആ ദശനും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കും. ദശന്റെ അല്ലെ, ദശന്റെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. അതിനെ കാണുന്നു, അതിനെ ബഹുമാനിക്കുന്നു, അല്ലാതെ ആ ഭൗതികമായിട്ടുള്ള ശരീരത്തെ ബഹുമാനിക്കേണ്ടതായിട്ടില്ല അല്ലെ. അപ്പൊ ഇവിടെ പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ദശൻ മഹാദേവന്റെ ശിഷ്യനാകിയാൽ അവനെ ആദരിക്കേണ്ടത് തീർച്ചയായും ശിവന്റെ കടമയാണെന്ന് വാദിക്കപ്പെട്ടിട്ടുണ്ട്. ജ്ഞാനിയായ ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് അവരുവിനെ സ്വാഗതമോദി പ്രണമിക്കുമ്പോൾ അദ്ദേഹം അവന്റെ ശരീരത്തെയല്ല സകലരുടെയും ഉള്ളിൽ വസിക്കുന്ന പരമാത്മാവിനെയാണ് വന്ദിക്കുന്നത്. ആ വാദത്തിലുള്ള മറുപടിയായി ഇവിടെ പറഞ്ഞിരിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തിലുള്ള പരമാത്മാവിനെയാണ് വന്ദിക്കുന്നത്, പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. അതിനാൽ വൈഷ്ണവർക്കിടയിൽ ഒരു ശിഷ്യൻ തന്റെ ആധ്യാത്മിക ഗുരുവിന് പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോൾ പോലും ആധ്യാത്മിക ഗുരു പെട്ടെന്ന് തന്നെ അവനെ തിരിച്ച് പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടതായി കാണപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ സ്വാഭാവികമായും ആ പ്രണാമ സമർപ്പണങ്ങൾ ശരീരത്തിനല്ല മറിച്ച് പരമാത്മാവിനാകുന്നു അല്ലേ. ആയതിനാൽ ആധ്യാത്മിക ഗുരു ശിഷ്യന്റെ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറയും. പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിനേക്കാൾ ഭഗവാന്റെ ഭക്തന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ്, ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിനേക്കാൾ ഭഗവാന്റെ ഭക്തന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിനാണ് മൂല്യം എന്ന് ഭഗവത് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നു അല്ലെ. ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും വളരെ എന്താ പറയാ, അത്രയും ബഹുമാനിക്കപ്പെടേണ്ടതാണ്, അവർക്കാണ് പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടത് എന്ന് പറയുന്നു അല്ലെ. ഇവിടെ പറയുന്നു, ആ ആധ്യാത്മിക ഗുരുവിനെ നമസ്കരിക്കുമ്പോൾ പോലും ആധ്യാത്മിക ഗുരുവും തിരിച്ച് ശിഷ്യനെയും പ്രണമിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്താണ് അത്? ഗുരുവിനേക്കാളും വലിയ ആളായത് കൊണ്ടല്ല, അവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെ ബഹുമാനിക്കുന്നു, അതിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറയും അല്ലെ.
പ്രഭുപാദര് പറയും, എന്താ പറയാ, പൊതുവെ ഭക്തന്മാരെ, ഉയർന്ന വൈഷ്ണവരെയൊക്കെ നമസ്കരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെയും ബഹുമാനിക്കണം, അവരോടും എന്തെങ്കിലും ഒരു 2 വാക്കുകൾ സംസാരിക്കണമെന്ന് പ്രഭുപാദർ അങ്ങനെയാണ്. പ്രഭുപാദരെ ആരെങ്കിലും നമസ്കരിച്ചാലൊക്കെ പ്രഭുപാദരെ അവരെ തിരിച്ചും നമസ്കരിക്കും, അല്ലെ തിരിച്ചു പ്രണമിക്കും, ബഹുമാനിക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു 2 വാക്കുകളും സംസാരിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ വേണമെന്ന് പ്രഭുപാദർ പറയും. നമ്മള് തിരിച്ചും അവരോട് അവരെ ബഹുമാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ട് അവരോടും എന്തെങ്കിലും ഒരു 2 വാക്കുകൾ ചോദിക്കണം. ഒന്നുമില്ല, സുഖം തന്നെയോ, ഇപ്പൊ വന്നു, എന്തൊക്കെ, അല്ലെ, എന്തെങ്കിലും അങ്ങനെ ഒരു 2 വാക്കുകൾ ചോദിക്കണമെന്ന് പ്രഭുപാദർ പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്താ പറയാ, ഒരു വൈഷ്ണവര് തമ്മില് ഒരു നല്ല റിലേഷൻഷിപ്പ് അങ്ങനെയാണ്, അല്ലെ. അവരുടെ ഹൃദയത്തിലും, അല്ലെ, പറയുന്നു, വൈഷ്ണവരുടെ ഹൃദയത്തിൽ സദാ ഭഗവാൻ വസിക്കുന്നു, അല്ലെ. ഭക്തന്മാരുടെ ഹൃദയത്തില് എപ്പോഴും ഗോവിന്ദൻ വസിക്കുന്നു, ഭഗവാൻ വസിക്കുന്നു എന്ന് പറയും. ശ്യാമസുന്ദരനായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് അവരുടെ ഹൃദയത്തിൽ വസിക്കുന്നത്, ഭക്തന്മാരുടെ ഹൃദയത്തിൽ എന്നിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു, ഭഗവാനെ നമസ്കരിക്കുകയും ചെയ്യുന്നു. അത് ശരീരത്തിനല്ല എന്നത്, അല്ലെ. ഗോസ്വാമിമാരൊക്കെ, രഘുനാഥ് ദാസ് ഗോസ്വാമി, അവരൊക്കെ ആയിരക്കണക്കിന് പ്രണാമങ്ങൾ അർപ്പിച്ചിരുന്നു ഭഗവാനും വൈഷ്ണവർക്കും ഒക്കെ ആയിട്ട്. മഹാദേവൻ ശരീരമാണ് താനെന്ന് തെറ്റായി ധരിച്ചിട്ടുള്ള ആ ദർശിയുടനെ അവന്റെ ഉള്ളിൽ വസിക്കുന്ന പരമാത്മാവിനെ കൃഷ്ണാബോധത്തിൽ ആദര പ്രണാമങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞിരുന്നു. ശരീരത്തെ ആദരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു വൈദിക ശാസ്ത്രത്തിലും അപ്രകാരം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ദർശനെ കണ്ട ഉടനെ തന്നെ അദ്ദേഹത്തിനെ മനസ്സുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെ ആദര പ്രണാമങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞു. അല്ലെ. അപ്പൊ അത് ശരീരത്തെ ആദരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ശാസ്ത്രങ്ങളും പറയുന്നുണ്ടായിരുന്നു, അല്ലെ. എല്ലാവരുടെ ഹൃദയത്തിലുമുള്ള പരമാത്മാവിനെയാണ് ബഹുമാനിക്കേണ്ടത്, അല്ലെ. അതുകൊണ്ടാണ് മറ്റുള്ളവരോട് നമ്മൾ ദേഷ്യത്തിനും കലഹത്തിനൊന്നും പോകരുതെന്ന് പറയും, അല്ലെ. അവരെ വേദനിപ്പിക്കുമ്പോൾ ആരെയാണ്? അവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവിനും വേദനിക്കുന്നത് അവരെ പറയുമ്പോൾ ആ പരമാത്മാവും അവരുടെ ഹൃദയത്തിൽ ഇരുന്നിട്ട് ഇതൊക്കെ കേൾക്കുന്നുണ്ട്, അതിനൊക്കെ സാക്ഷിയായി നിൽക്കുന്നത് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ശിവൻ പറയുന്നതാണ് അടുത്ത ഈ ശ്ലോകം. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം യതീയതേ തത്ര പുമാന പാവൃത സത്യേജ തസ്മിൻ ഭഗവാൻ വാസുദേവോ യദോഷജോ മേ നമസാ വിധീയതേ. ഞാൻ എല്ലായ്പ്പോഴും ഭഗവാൻ വാസുദേവന് കൃഷ്ണാബോധത്തിൽ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിൽ മുഴുകുന്നു. വാസുദേവൻ എന്ന് അറിയപ്പെടുന്ന പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാൻ യാതൊരുവിധ ആവരണവുമില്ലാതെ വെളിവാക്കപ്പെടുന്ന പരിശുദ്ധമായ അവബോധമാണ് കൃഷ്ണാബോധം. പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വരികളാണിപ്പോ. സത്വം വിശുദ്ധം വസുദേവ ശബ്ദം. ഓക്കെ, ശുദ്ധഭക്തന്മാർ എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകി തന്നെയല്ലേ നമ്മൾ പഠിച്ചു. ശുദ്ധ സത്വഗുണത്തിലാണ് ഭക്തിയുടെ സേവനങ്ങളൊക്കെ നടക്കുന്നത് എന്ന്. അതിന് വലിയൊരു ഭാവാർത്ഥം തന്നെയുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, 4-5 പേജ് ഉണ്ടോ അതിന്റെ ഭാവാർത്ഥം. 25 ശ്ലോകങ്ങളെ ഈ അധ്യായത്തിലുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ അധ്യായം തീർക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. वंशकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. आनंदगुड़ी वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. പിന്നെ ശ്രീമതി സീതാ താക്കൂറാണിയുടെ ആവിർഭാവ ദിനമാണ്. അദ്വൈത ആചാര്യന്റെ പത്നിയാണ്
ശ്രീമതി സീതാ താക്കൂറാണി എന്ന് പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ, കുഞ്ഞു നിമായി അവതരിച്ചപ്പോൾ ആദ്യമായിട്ട് കാണാൻ പോയതും സമ്മാനങ്ങളൊക്കെ അർപ്പിച്ചതൊക്കെ സീതാ താക്കൂറാണിയാണ്. ഇപ്പൊ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തിയാണ്. അദ്വൈതാചാര്യരുടെ പത്നിയായിട്ടുള്ള സീതാ താക്കൂറാണി. അവരുടെ ആവിർഭാവ ദിനമാണിന്ന്. അപ്പൊ നമുക്കൊക്കെ ഹഫീദ താക്കൂറാണി മാതാവിനോടൊക്കെ പ്രാർത്ഥിക്കാൻ, നമുക്ക് കൂടുതൽ ഭക്തിയുടെ സേവനം ചെയ്യാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും കേട്ട് അല്ലെ. അദ്വൈതാചാര്യർ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണ് അല്ലെ, അദ്വൈതാചാര്യരുടെ പ്രാർത്ഥന കേട്ടിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത് അല്ലെ. ഈ കലിയുഗത്തിലെ ജനങ്ങളെ മറ്റാരാലും ഉദ്ധരിക്കാനായിട്ട് സാധിക്കില്ല, കൃഷ്ണ അങ്ങ് തന്നെ സ്വയം വന്നാൽ മാത്രമേ സാധിക്കുള്ളൂ എന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള അദ്വൈതാചാര്യരുടെ പത്നിയാണ് ശ്രീമതി സീതാ താക്കൂറാണി അല്ലെ. ഹരേ കൃഷ്ണ. അപ്പോ അവരുടെ ആവിർഭാവ ദിവസമാണ് അല്ലെ. ഇനിയിപ്പോ 11-ാം തീയതി രാധാഷ്ടമി വരുന്നു. 2 ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രീമതി രാധാറാണിന്റെ ആവിർഭാവ ദിനമാണ്. 11-ാം തീയതി ബുധനാഴ്ച ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. ഓക്കെ. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് ജയ്. ഗുരുരാജ് ജയ്. ദായ ഗൗരപ്രമാനന്ദി ഹരേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം ജയ്. ശ്രീല പ്രഭുപാദ് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയുയർത്താം. ഒന്നുമില്ലെങ്കിൽ ഈ ക്ലാസ് ഇവിടെ ചുരുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.